മലയാളികൾ നെഞ്ചിലേറ്റിയ ആയിരത്തിലേറെ താരങ്ങൾക്ക് പിറവി നൽകിയ കോമഡി ഉത്സവത്തിന്റെ വേദിയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഈസ്റ്റി കോമഡി ഉത്സവം പവർഡ് ബൈ സുനിത്ര മാട്രസ്, വിസ്റ്റാർ, സെറ്റ് കെറ്റ് എക്കോ സെക്യൂരിറ്റി സൊല്യൂഷൻസ് ആൻഡ് നോർത്ത് റിപ്പബ്ലിക് ഷർട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോമഡി ഉത്സവം തുടങ്ങാനായി നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ മൂവർ സംഘത്തെ, നമ്മുടെ കമ്മിറ്റിക്കാരെ. ലെറ്റ്സ് വെൽക്കം തിരിച്ചേടൻ, ബിജുകുട ചേടൻ, പക്കർ ചേടൻ. പക്കുറിച്ചിടം വരെ വരെ ഭയങ്കര യങ് ആയിട്ട് വരുന്നല്ലോ കേട്ടോ, ഇതെന്താ സംഭവം? പിന്നെ ചെറുതായി കൊണ്ടിരിക്കുകയാണ്. അതെ പക്കുറിച്ചേട്ടാ, ഈ തിരിച്ചേട്ടൻ ഭയങ്കരമായിട്ട് പക്കുറിച്ചേട്ടനെ പലയിടത്തും ചെന്ന് കളിയാക്കുന്നുണ്ടെന്നാണ് ഞാൻ കേട്ടത്. അല്ല, അവന്റെ ജോലി അതാണല്ലോ. ഓരോരുത്തർക്ക് ഓരോ ഹോബീസ്. ഇവന് സ്റ്റാമ്പ് കളക്ഷൻ ആണ് ചേട്ടാ. നമ്മളാ മറ്റേ ആ അവാർഡ്സിന്റെ സംഭവം അന്ന് ചേട്ടൻ പോയില്ലേ, മാസ്റ്റർ മിഷൻ എക്സലൻസ്, എനിക്കന്ന് വരാൻ പറ്റാതെ ഇവിടെ ആയിപ്പോയ അവാർഡ്. ആ അവാർഡ് ആ സമയത്താണല്ലേ നമ്മൾ മറ്റേ ആ പടം അനൗൺസ് ചെയ്തത്? അല്ലാതെ നമ്മള് അവിടുത്തെ സ്പോൺസറോട് നമ്മൾ പറഞ്ഞു, സമദിനൊരു ആഗ്രഹം ഉണ്ട്, അവന്റെ ജീവിതത്തിൽ ഒരു ആഗ്രഹം ഗൾഫിലും വന്നു, അവന് രണ്ട് കൈകൾ. അബ്ദുൽ സമദ്. അതെ അതെ. അപ്പൊ അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് വരാൻ സാധിക്കില്ല, അക്കമ്പനി ചെയ്യണം. അപ്പോ കുറെ ചെലവുള്ള കാര്യമാണല്ലോ അക്കോമഡേഷൻ, ഫ്ലൈറ്റ് ടിക്കറ്റ്. പക്ഷേ ഈ മാസ്റ്റർ വിഷനിലെ റഫീഖ് അതിന് സമ്മതിക്കുകയും അവന്റെ ആഗ്രഹം സാധിക്കാൻ നമ്മള് കാരണം എന്ന് പറയുന്നില്ല, കോമഡി ഉത്സവം കാരണമാണ് അദ്ദേഹത്തിന് അറിയപ്പെട്ടത്. അപ്പൊ അദ്ദേഹത്തിന്റെ ആഗ്രഹം നമ്മളോട് പറഞ്ഞു, നമുക്ക് ദുബായ് കൊണ്ട് എത്തിക്കാൻ സാധിച്ചു. അതിന് റഫീഖിനും മാസ്റ്റർ വിഷനും പ്രത്യേകം നന്ദി പറയാം. പക്ഷേ ഇന്നിവിടെ ഏറ്റവും കൂടുതൽ ട്രോളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, കാലത്തുകൂടി ട്രോള് വന്നിരിക്കുന്ന വ്യക്തിയുണ്ട്. ബീച്ചേട്ടന്റെ ഒന്നും പറയാനില്ലേക്കാണ് ട്രോള് വന്നേക്കുന്നത്. നമുക്ക് ഏറ്റവും പുതിയ ട്രോൾ ഒന്ന് സ്ക്രീനിൽ കാണാൻ പറ്റുമോ? സംശയത്തിന്റെ പേരിൽ താൻ ഇന്നലെ ആരെയോ പിടിച്ചു നീട്ടു, അയാളുടെ മൊഴിയെടുത്തു. എത്ര ഇടിച്ചിട്ടും അയാൾ ഒന്നും പറയാനില്ലെന്ന് പറഞ്ഞുകൊണ്ടേ. ഓ മൈ ഗോഡ്, ബിജുകുട്ടൻ. അല്ല, അത് ഒരു സന്തോഷമുള്ള കാര്യമാണ്, കാരണം നമ്മളെ നശിപ്പിച്ച് വലിച്ച് കീറുന്നില്ല അവര്. ബിജുചേട്ടന്റെ ആ ഒരു കാച്ച് ഫ്രേസ് ഇന്ന് അത്രയും പോപ്പുലർ ആയിട്ടുണ്ട്. ഇന്നിപ്പോ എല്ലാവരും ഇപ്പം ഒന്നും പറയാനില്ല, എന്താ പറയുന്നത്, ബിജുകുട്ടൻ. ജീവിതത്തിലാണ് ഹിറ്റ് ആവണമെന്ന് പറയാൻ പറ്റില്ല. സത്യം. അപ്പോ നിങ്ങൾ മൂന്നുപേരെയും നമ്മുടെ ഇരിപ്പിടങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെയുള്ള വരുന്ന ആൾക്കാർക്ക് മോട്ടിവേഷനുമായിട്ട് നിങ്ങൾ മൂന്നുപേരും ഉണ്ടാവും. അപ്പൊ എല്ലാവരും നല്ലൊരു കൈഡിയോടുകൂടി നമ്മുടെ മോട്ടിവേറ്റേഴ്സിന്. ഈസ്റ്റി കോമഡി ഉത്സവം പവർഡ് ബൈ സുനിത്ര മാട്രസ്, വി സ്റ്റാർ, സെറ്റ് കെറ്റ് എക്കോ സെക്യൂരിറ്റി സൊല്യൂഷൻസ് ആൻഡ് നോർത്ത് റിപ്പബ്ലിക് ഷർട്സിൽ. ഇനി അടുത്ത് വരാൻ പോകുന്ന മിമിക്രി കോമ്പറ്റീഷൻ, മിമിക്രി കോമ്പറ്റീഷൻ ആയിട്ട് ഇവിടെ എത്താൻ പോകുന്നു സുവിൻ ആൻഡ് സഫീർ. ലെറ്റ്സ് വെൽക്കം. എവിടെയാണ് വീട്? കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിനടുത്ത് കൊയ്യം എന്ന് പറയുന്ന സ്ഥലത്ത്. കൊയ്യം പറഞ്ഞ സ്ഥലത്ത്. അവിടെ എന്ത് ചെയ്യുന്നു? റിസോർട്ടിൽ വർക്ക് ചെയ്യുന്നു. ആ ശരി, ഏതാ റിസോർട്ട്? കുടിയാമല എന്ന് പറഞ്ഞ സ്ഥലത്താണ് റിസോർട്ടുള്ളത്. ഇവിടെ നല്ല കൈയടി കിട്ടിക്കാൻ നമുക്കൊക്കെ ഫ്രീ ആയിട്ട് ഇനി അവിടെ പോയി താമസിക്കാലോ അല്ലേ. ആരൊക്കെയാ ചെയ്യാൻ ലിസ്റ്റില്? ഹരീഷ് പേരടി, ശ്രീജിത്ത് രവി, ഇടവേള ബാബു. അയ്യോ, ബ്യൂട്ടിഫുൾ ലിസ്റ്റ്, ഭയങ്കര ഡിഫറൻറ്റ് ലിസ്റ്റ് ആട്ടോ. ഓക്കെ സുമിൻ, എവിടെയാണ് വീട്? കൊല്ലം ജില്ലയിലെ പത്തനാപുരം എന്ന സ്ഥലത്തെ മാലൂർ എന്ന ചെറിയ ഗ്രാമത്തിൽ നിന്ന് വരുന്നു. എന്താ അവിടെ ചെയ്യുന്നത്? അവിടെ എന്താ? ഞാൻ പഠിക്കുക. ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ഡിഗ്രി. ഏത് കോളേജ്? സെൻസിറ്റീവ് കോളേജ് പത്തനാപുരം. അപ്പോ ഇന്ന് ആരൊക്കെയാ ചെയ്യാൻ പോണേ? ഇന്ദ്രജിത്ത്, അനിൽ പനച്ചൂരാൻ, മുരുകൻ കാട്ടാക്കട. മുരുകൻ കാട്ടാക്കട. ഓക്കെ, അപ്പോ സഫീർ തുടങ്ങാം. സഫീർ, നമ്പർ? നമ്പർ 11. ലെറ്റ്സ് ഓപ്പൺ നമ്പർ 11. ഭാഗ്യവാനും കൂടിയാണ് ഇടവേള ബാബു. കേസ് നാളെ തന്നെ പിൻവലിക്കണം, മാപ്പ് തരണോ വേണ്ടോ എന്ന് കമ്മിറ്റി തീരുമാനിക്കും. കോമ്പൻസേഷൻ, നീ ജീവിച്ചിരിക്കുന്നതിനാണ് ഏറ്റവും വലിയ കോമ്പൻസേഷൻ. മര്യാദയ്ക്ക് മാപ്പ് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോണ. എന്തിന്? അവൻ വെറും ശിശു, തല്ലി അവൻ വെറുതെ അങ്ങ് വളരും. അവനുള്ള പണി നാളെ കോടതി വക്കീലും കൊടുത്തോളും. അപ്പൊ ഇനി അടുത്ത നമ്പർ 1. ഓപ്പൺ നമ്പർ 1. എന്റെ അമ്മോ, വളരെ ബുദ്ധിപരമായിട്ട് സാധാരണ എല്ലാരും ഒന്നിനും പത്തിനും ഇടയ്ക്കുള്ള നമ്പേഴ്സ് ആയിരിക്കും ആദ്യം പറയാ.
പതിനൊന്ന് പതിമൂന്ന് ഒക്കെ പിടിച്ചിട്ട് ഭയങ്കര ഭാഗ്യമാണ്. പതിമൂന്ന് എന്ന് പറഞ്ഞാൽ അൺലക്കി നമ്പറാണ്, പക്ഷെ പുള്ളിയുടെ ലക്കി നമ്പറാണ്. ഏത് സിനിമയുടെ ഡയലോഗാണ് ശ്രീധന്റെ? പുണ്യാളന്റെ ഡയലോഗ്. നിങ്ങൾ പുണ്യാളം കംപ്ലീറ്റ് കാണാപ്പടം പിടിച്ച് വെച്ചേക്കാണ്. ഓക്കെ, വണ്ടിയുടെ പണിയുടെ എസ്റ്റിമേറ്റാ ഒരു 10,000 രൂപ അഡ്വാൻസ് കൊടുത്ത പണിയുടെ കഥ ഡാവ് പറഞ്ഞ് ഡെയിലിപ്പോ കാര്യം പോയി വണ്ടി ഇല്ലക്ക ഈ തടി വേസ്റ്റല്ല ലൈഫ് കുട്ടിച്ചോറായില്ലേ പൊലളി വണ്ടി ഓടാ ഒക്കെ ശരിയാക്കും. നിങ്ങളുടെ കൂടെ കൂടിയ പിന്ന ജീവിതം ആല ചവിട്ടിക്കുട്ടി ആലപ്പെട്ട മാനിഷ്ടോ എനിക്ക് ജമ്മേ കാണണം. തുമ്പിയും കൂടി പറഞ്ഞാൽ മതി എല്ലായി അസലല്ലേ ഉഗ്ര വരാം. അപ്പോ നമ്പർ 5, ലെറ്റ്സ് ഓപ്പൺ നമ്പർ 5. കൂടെ അഭിനയിച്ച ആളൊരുണ്ടല്ലോ ഇവിടെ, എന്ത് കൂടെ അഭിനയിച്ച നമ്മളൊരു ഭാഗ്യമായിട്ട് അറിയില്ലേ. അല്ല പിന്നെ കൂടെ ചേട്ടൻ നിങ്ങള് വേറെ ഒന്നും പറയാ, ചോട്ടമുംബൈ സിനിമയില് അല്ല തിനിയായിരുന്നു കിന്നാരത്തുമ്പയാണ്. തിരിച്ചേട്ട ആലോചിച്ച അങ്ങനല്ല, ഞാൻ കണ്ട സിനിമകളിലൊന്നും ഇവരില്ല. ഞാൻ കണ്ടിട്ടില്ല, നമ്മള് വിശ്വസിച്ചു ചുമ്മാ എന്തായാലും ഒരു ഇത് ചെയ്തോ നോക്കട്ടെ. തെറ്റ് ചെയ്യാത്ത ആരുണ്ട് ബാബു രാമുണൻ? പത്ത് തലയാ ഇവന്, ലോകപ്രസിദ്ധമായ രണ്ട് പ്രബന്ധങ്ങൾ ഇവന്റെ ഈ നിൽക്കുന്ന രാവണന്റെ. ഷക്കീലെ അവിടെ കൊണ്ടിട്ടതിന്റെ സ്ഥിതിക്ക് നമ്മളൊരു പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും ഇനി വരുമ്പോ എമിറ്റേറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ സഫീർ, ലാസ്റ്റ് നമ്പർ, നമ്പർ 16. ലെറ്റ്സ് ഓപ്പൺ നമ്പർ 16. മലയാള സിനിമയിലെ എല്ലാ നല്ല ഗാനങ്ങളും ആലപിക്കാൻ കാരണഭൂതരായിട്ടുള്ള ശക്തി എന്ന് പറയുന്നത് അല്ല, പക്ഷെ പുള്ളിയുടെ കോൺഫിഡൻസ് ഉണ്ടപ്പോ ഞാൻ വിചാരിച്ചേ, കണ്ട ഉടനെ മൈക്ക് ഒക്കെ എടുത്തിട്ട് തുടങ്ങിയപ്പോഴാണ് ഞാൻ ഡയലോഗിന്റെ ഒരു വശം പിടിക്കാൻ നോക്കിയിട്ടുണ്ട്. ഡയലോഗ് കറക്റ്റ് ആയിരുന്നു, കോൺഫിഡൻസ് ഉണ്ട്. അതാണ് സുമേൻ. Let's open number 9. അനിൽ പലച്ചൂരൻ, അങ്ങനെ ഭാഗ്യം കടാക്ഷി. അദ്ദേഹത്തിന്റെ വലയിൽ വീണ കിളികളാണ് ആ പാട്ട്. വലയിൽ വീണ കിളികൾ, വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മുമീ, വഴിയിലെന്തു നമ്മൾ പാടണം, വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മുമീ, വഴിയിലെന്തു നമ്മൾ പാടണം, വഴിവിളക്കു കണ്ണു ചിമ്മുമീ, വഴിയിലെന്തു നമ്മൾ പാടണം. Beautiful, എടാ കാലകി തിരിച്ചടാ, ടൈം ഫോർ യു ടു കം. നമുക്ക് ഇടയ്ക്ക് ഈ 916 കിട്ടാറുള്ളൂ മത്സരത്തില്, അതിലൊരു ശ്രീജിത്ത് രവീനെ കിട്ടി, 916 ആണ്. അനിൽ പനച്ചൂരൻ 916. അപ്പൊ ഇനി ഒരെണ്ണം കൂടി ഉണ്ട് സഫീറിന്. ഹരീഷ് പെരാടി. ഹരീഷ് പെരാടി. ഓക്കെ. ചാത്തൂന്റെ അച്ഛൻ രാമൻ നായന്മാരെ പറമ്പിലേയും കണ്ടത്തിലേയും എല്ലാ മഴയും വെയിലും കൊണ്ട് രാമൻ പണിക്ക് പോകുമ്പം ചാത്തുവമ്പും കൂടെ ചെല്ലും, ഇതിന് ഉച്ചക്ക് കുറച്ച് കുളുത്ത് കിട്ടും, എന്നാ തെങ്ങിന് തടം പൊട്ടുമ്പോ ഒരു വേര് മുറിഞ്ഞാല് വരമ്പിടുമ്പോ ഒന്ന് വളഞ്ഞാലോ പുളിങ്കം കൊണ്ടുള്ള അടിയെ അന്ന് ഉച്ചക്ക് കുളുത്തല്ല, അതാന്നെങ്കിലോ പറമ്പിലോ കണ്ടത്തിലോ ഏടിയ പണിന്ന് വെച്ചാ ആടെ തന്നെ മണ്ണിലൊരു കുണ്ടുമാന്തി ഇലയിട്ട് 20 അടി ദൂരെ മാറി നിൽക്കണം, മണ്ണ് കുത്തിയ കുണ്ടില് കോമ്പോള കൂട്ടിയ ഇലയില് തമ്പുരട്ടി കുളുത്താ പാരും. എന്തായാലും സുബിന്റെ കൂടി കണ്ടിട്ട് വന്നിട്ട് നമുക്ക് അഭിപ്രായങ്ങൾ എടുക്കാം. സുബിൻ മുരുകൻ കട്ടകട.
േണുകേ നീരാഗരേണുക്കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നില തെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. ഇനി ഒരെണ്ണം കൂടി ഉണ്ട് സുബിന്, വളയർ പരമശിവം, ഫാദറിനിൽ, മദറിനിൽ, നെറ്റപ്പള്ളി, പാലക്കാട് ബോർഡർ, എന്തിനായിരുന്നു ഏട്ടാ ഇതെല്ലാം? ക്രിമിനൽസിന്റെ ന്യായീകരണങ്ങളാ. കോളഞ്ചേരി അല്ല, കോഴഞ്ചേരി. അല്ല, ഇത് കവികളെയാണ് പിടിച്ചിരിക്കുന്നത്. ഇതൊരു പ്രൊമോട്ടറും കൂടിയാണ്, കാരണം ഒരു മാതൃകയാണ്. ഈ വളരെ ചെറുപ്പക്കാരനായ ഈ പയ്യൻ ഈ കവിത പാടുമ്പോ ഈ കവിതകൾ എന്താണെന്ന് അറിയാൻ വേണ്ടി നമ്മുടെ പിള്ളേരെ അന്വേഷിച്ചു. അങ്ങനെ കവിതകളുമായിട്ട് റിലേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതിന് ഒരു കൺഗ്രാറ്റ്സ് പറയുകയാണ്. സഫീറിന്റെ ഞാൻ പറഞ്ഞല്ലോ, ഈ രണ്ട് സാധനം ഗംഭീരമായിട്ട് പെർഫോം ചെയ്ത് ആരും അവതരിപ്പിക്കാത്ത ഒന്നാണ് ഈ ശ്രീജിത്ത് രവിയും അരീഷ് പേരടിയും. അത് ഫ്രഷ് ആയിട്ട് ആർക്കും കൊടുക്കാതെ പറിച്ചു കൊണ്ടുവന്ന് കണ്ണൂരിൽ നിന്ന് ഞങ്ങൾക്ക് കൊണ്ട് തന്നതിന് ഒരുപാട് നന്ദി. ഇദ്ദേഹത്തിന്റെ എനിക്ക് തോന്നിയത് വേറെ ബാബുചേട്ടനല്ലാതെ വേറെ കുറച്ചുകൂടി കോൺഫിഡൻസ് ഉള്ള ആരെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ 100-ൽ 100 അതെ, അത് മാത്രമാണ്. കാരണം മറ്റത് രണ്ടും വേറെ റേഞ്ചിലാണ് നിൽക്കുന്നത്, അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് അല്ലേ. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അതെ അതെ, കുറച്ചുകൂടെ ബേസ്. പ്രത്യേകിച്ച് എന്താണെന്നറിയോ, ഞങ്ങള് നേരിട്ട് ഇങ്ങനെ സംസാരിക്കും മിക്കവാറും, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ശബ്ദം ഞങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് അവിടെ മാത്രം എവിടെയോ ഒരു ചെറിയൊരു, പക്ഷെ ആ ശ്രമത്തിന് അഭിനന്ദനങ്ങളുണ്ട്. എന്നാലും കുറച്ചും കൂടി കോൺഫിഡൻസ് ഉള്ള ഒരു സാധനമായിട്ട് വരണം. പിന്നെ നമ്മുടെ പത്തനാപുരംകാരൻ, സുഖമാണ് പത്തനാപുരംകാർക്കൊക്കെ? നല്ല ടോണാ കേട്ടോ, ആളെ കാണുന്ന പോലല്ല, നല്ല ബേസും നല്ല ഭാവിയുള്ള ആളാ. ഇപ്പി തന്നെ ഉണ്ട് ഒരു കറതീർന്ന കലാകാരൻ. ഇനി അങ്ങോട്ട് നല്ല നല്ല സംഭവങ്ങൾ ഇതുപോലെ കവി സ്പെഷ്യലിസ്റ്റ് ആയിട്ട് അങ്ങോട്ട് മാറട്ടെ. സുബിനും രണ്ടുപേരും നന്നായിരുന്നു പറഞ്ഞ പോലെ. എനിക്ക് ശ്രീജിത്ത് രവിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അയ്യോ, അത് അപാരമായിരുന്നു. കാരണം ആ സീൻ തന്നെ കണ്ടാൽ തന്നെ നമുക്ക് ഭയങ്കര ചിരിയും സങ്കടമൊക്കെ വരണം. കറക്റ്റ് ടോണായിരുന്നു. കഴിഞ്ഞ ദിവസം കൂടി ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് നമുക്ക് അത്രയും ഫീൽ ചെയ്തത്. പിന്നെ സുബിൻ ഇപ്പൊ പറഞ്ഞിട്ട് തന്നെ ഈ മുരുകൻ സാറിന്റെയും അതുപോലെ നമ്മുടെ പനശ്വരൻ ചേട്ടന്റെ ഒക്കെ എടുത്ത് കറക്റ്റ് വോയിസ് ആയിരുന്നു. നമുക്ക് കേൾക്കുമ്പോൾ അവര് പാടിയ കൂട്ട് തന്നെയാണ്. പിന്നെ നല്ല ശബ്ദം, ഇത്രയും ചെറുപ്പത്തിൽ ഇത്രയും മനോഹരമായിട്ടുള്ള ശബ്ദം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണത്. ഓക്കെ, അപ്പൊ രണ്ടുപേർക്കുള്ള സമ്മാനം. നമുക്ക് നമ്മുടെ ഓഡിയൻസ് പലതവണ നമുക്ക് ഇവിടെ അന്യം നിന്നുപോയ പല കലകളെയും കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഒരു തലമുറ ആ കലയെക്കുറിച്ച് അറിയുന്നത് ഈ കോമഡി ഉത്സവത്തിന്റെ വേദിയിലൂടെയാണ്. അങ്ങനൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട് നമുക്ക്. അത്തരത്തിൽ ശരിക്കും നമുക്ക് കേട്ടറിവുണ്ട്, പക്ഷെ കണ്ടറിവ് വളരെ കുറവുള്ള ഒരു കലയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. തിനിച്ചേട്ടന്റെ നാട്ടിൽ നിന്നും ആലുവയിൽ നിന്നും ശ്രീഭദ്ര കലാസമിതി. എറണാകുളം ജില്ലയിലെ ആലുവ മുപ്പത്തടത്തിൽ എരവം ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിന്റെ കീഴിലുള്ള ശ്രീഭദ്ര കലാസമിതിയുടെ നിരവധി കലാപ്രവർത്തനങ്ങളിലൊന്നാണ് നവീന കൈകൊട്ടിക്കളി. 15 വയസ്സുമുതൽ 40 വയസ്സുവരെയുള്ള കലാകാരന്മാരാണ് ഈ കലാകൂട്ടായ്മയിൽ അണിനിരക്കുന്നത്. ഓരോ ഗാനവും ഓരോ സന്ദേശമായി അവതരിപ്പിക്കുന്ന ഈ കലാസംഘം ഇതിനോടകം 100-ൽ അധികം വേദികളിൽ കൈകൊട്ടിക്കളി അവതരിപ്പിച്ചിട്ടുണ്ട്. പറവൂർ കടക്കര പ്രതാപനാശാൻ, ദാസൻ നെടുങ്ങാട് തുടങ്ങിയവരുടെ ശിക്ഷണത്തിലാണ് ഈ കലാസമിതിയിലെ അംഗങ്ങൾ കൈകൊട്ടിക്കളി പരിശീലിച്ചത്. ഓരോ ഗാനത്തിലെ ദൃശ്യാവിഷ്കാരവും സമൂഹത്തിൽ അരങ്ങേറുന്ന അനീതിക്കെതിരെയുള്ള പ്രതികരണമായാണ് ഈ കലാസമിതി ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. എറണാകുളം ജില്ലയിലെ ഈ കലാസംഘത്തെ ചിരി ഉത്സവ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുളകപ്പൂമ്പാട്ടുകൾ പാടടി പൊന്നോലക്കിളിയേ, പുളകപ്പൂമ്പാട്ടുകൾ പാടടി പൊന്നോലക്കിളിയേ. കൊയ്ത്തൊഴിഞ്ഞ പാടത്ത് തുള്ളാട്ടമാടുന്നേ, പുളകപ്പൂമ്പാട്ടുകൾ പാടടി പൊന്നോലക്കിളിയേ, പുളകപ്പൂമ്പാട്ടുകൾ പാടടി പൊന്നോലക്കിളിയേ. തുടികൊട്ടുകൾ കേൾക്കുന്നേ, കളകൂചനമൊഴുകുന്നേ, തിരുവോണപ്പാട്ടുകൾ പാടാനും നീതിവായോ, തിരുവോണപ്പാട്ടുകൾ പാടാനും നീതിവായോ. തുളികൊട്ടുകൾ കേൾക്കുന്നേ, കളകൂജനമൊഴുകുന്നേ, തിരുവോണപ്പാട്ടുകൾ പാടാനും നീതിവായോ,
തിരുവോണപ്പാട്ടുകൾ പാടാനും നീ നിവായോ. ചേച്ചിയും കാവിന്റെ നീ ഇപ്പൊ ഒരു കളി കളിച്ചില്ലേ, ഞാൻ കളിക്കട്ടെ. ഇല്ല, നീക്ക് വരച്ചോട്ടാണ്. ഇല്ല, ഞാൻ കളിക്കട്ടെ. ഇല്ല, മദ്യപിച്ചുല്ലസിച്ചുമത്തരായ തെമ്മാടി കൂട്ടമാവരെ വളഞ്ഞു. പിറ്റേന്നു നേരം പുലർന്നപ്പോള ഗ്രാമം ഞെട്ടി വീറയ്ക്കുന്ന വാർത്ത കേട്ടു. പിറ്റേന്നു നേരം പുലർന്നപ്പോൾ ഗ്രാമം ഞെട്ടി വീറയ്ക്കുന്ന വാർത്ത കേട്ടു. പൊട്ടക്കിണറ്റിലായി പെൺകുട്ടി തഞ്ചടം കരഞ്ഞു പോയി. സമത്വക്കാഹളനാദം ഘോരം ഘോരം ഉയരും നാട്ടിൽ. ശ്രീ സമത്വക്കാഹളനാദം ഘോരം ഘോരം ഉയരും നാട്ടിൽ. ശ്രീ സമത്വക്കാഹളനാദം ഘോരം ഘോരം ഉയരും നാട്ടിൽ. ശ്രീ സമത്വക്കാഹളനാദം ഘോരം ഘോരം ഉയരും നാട്ടിൽ. ഘോരാ കണ്ണീർ കണങ്ങളായി ഈടുടയുന്നു ശ്രീ ജന്മം. ഘോരാ കണ്ണീർ കണങ്ങളാൽ ഈടുടയുന്നു ശ്രീ ജന്മം. ഘോരാ കണ്ണീർ കണങ്ങളാൽ ീണുടയുന്നു ശ്രീജന്മം. തോരാ കണ്ണീർ കണങ്ങളാൽ വീണുടയുന്നു ശ്രീജന്മം. വീണുടയുന്നു ശ്രീജന്മം. വീണുടയുന്നു ശ്രീജന്മം. ഓക്കേ, ഒരു സിനിമയിലെ രംഗം കണ്ടോണ്ടായിരുന്നു അല്ലേ, ഒരു മ്യൂസിക്കലിലെ രംഗം അല്ലേ ഏട്ടാ. സന്തോഷമുണ്ട്, ആലുവയുടെ യശസ് വീണ്ടും ഉയർത്തിയതിൽ. പക്ഷേ ഇതിവിടെ കഴിഞ്ഞിട്ടില്ല, ഒരെണ്ണം കൂടി ഇല്ലേ. അടുത്തത് ഡെഡിക്കേഷൻ ആണല്ലേ, ആർക്ക് വേണ്ടിയാണെന്ന് പറയും. നമ്മളെല്ലാം വിട്ടുപിരിഞ്ഞ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മണിച്ചേരന് വേണ്ടിയിട്ടാണ് എൻ്റെ അടുത്ത ഗാനം. ഞങ്ങൾ ചെല്ലുന്ന സ്ഥലത്ത് പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം ഞങ്ങൾ തയ്യാറാക്കിയെടുത്താണ് മണിച്ചേരന്റെ ചില ഗാനങ്ങൾ പുറത്തിണക്കിയിട്ട്. മണിച്ചേടന്റെ പാട്ടുകൾ വെച്ചിട്ടുള്ള ഒരു ഓണക്കളി, അത് നമുക്കിപ്പോ എന്തായാലും കാണാം. ഓക്കെ, ചലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള പീടക്കട മീനാണേ. മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. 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 ആരാരും ആവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി. എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണ് ഓട്ടോ വണ്ടി. ആരാരും ആവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി. എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണ് ഓട്ടോ വണ്ടി. ആ നൂറിന്റെ നോട്ടി നിരാപകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോൾ കിക്കർ വലിച്ചന്റെ കൈ നടുവും തളർത്തിയൊരോട്ടോ വണ്ടി. നൂറിന്റെ നോട്ടി നിരാപകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോൾ കിക്കർ വലിച്ചന്റെ കൈ നടുവും തളർത്തിയൊരോട്ടോ വണ്ടി.
ഇക്കൊല്ലം നമ്മക്ക് ഉണലടി കുഞ്ഞേച്ചി കുട്ടട്ടൻ തീരെ കിടപ്പീലല്ലേ. ഇക്കൊല്ലം നമ്മക്ക് ഉണലടി കുഞ്ഞേച്ചി കുട്ടട്ടൻ തീരെ കിടപ്പീലല്ലേ. ആ കുട്ടട്ടൻ നമ്മക്ക് കുടപ്പീറപ്പല്ലേ, കുട്ടട്ടനില്ലാത്തോരോണം വേണ്ട. കുട്ടട്ടൻ നമ്മക്ക് കുടപ്പീറപ്പല്ലേ, കുട്ടട്ടനില്ലാത്തോരോണം വേണ്ട. ഇക്കൊല്ലം നമ്മക്ക് ഒടുലടി കുഞ്ഞേച്ചി കുട്ടട്ടൻ തീരെ കിടപ്പീലല്ലേ. ഇക്കൊല്ലം നമ്മക്ക് ഒടുലടി കുഞ്ഞേച്ചി കുട്ടട്ടൻ തീരെ കിടപ്പീലല്ലേ. നേരെ പടിഞ്ഞാറ് സൂര്യൻ താനെ മറയുന്ന സൂര്യൻ, ഇന്നലെ ഇത്തറ വാട്ടിൽ തത്തിക്കളിച്ചൊരു പൊൻ സൂര്യൻ, തെല്ലു തെക്കെ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. തെല്ലു തെക്കെ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. പാടിയിൽ പൊലിഞ്ഞൊരു മുത്തേ പാട്ടിൻ്റെ രാജകുമാര, നാടിൻ്റെ ശീലുകൾ നമ്മെ പഠിപ്പിച്ച നാടൻ പാട്ടിൻ്റെ രാജകുമാര. പാടിയിൽ ഒലിഞ്ഞൊരു മുത്തേ പാട്ടിൻ്റെ രാജകുമാര, നിന്റെ ഖണ്ഡത്തിൽ നിന്നു മുതിർന്നൊരു ശീലുകൾ പാടാത്ത നാവുണ്ട കേൾക്കാത്ത കാതുണ്ടോ. കേട്ടുമടുത്തതില്ല മുത്തേ പാടി കൊതി തീർന്നതുമില്ല. കേട്ടുമടുത്തതില്ല മുത്തേ പാടി കൊതി തീർന്നതുമില്ല. പാടിയിൽ പൊലിഞ്ഞൊരു മുത്തേ പാട്ടിൻ്റെ രാജകുമാര. ഒരു മൂടങ്ങ് മാറ്റിക്കോന്ന് തിരിച്ചേട്ടൊക്കെ അവിടെ ഔട്ടാണ് കേട്ടോ. അപ്പൊ ആ സംഭവം കണ്ടിട്ട് ഫുള്ളായിട്ട് തിരിച്ചേട്ടനും പക്കർച്ചേട്ടനും ബിച്ചേട്ടനും ഒക്കെ വേറൊരു മൂടിയിരിക്കുകയാണ്. അല്ല, അത് കൈകൊട്ടി കളിയിലൂടെ ശരിക്കും പറഞ്ഞാലേ നമുക്ക് പെട്ടെന്ന് തോന്നിയെന്ന് വെച്ചാൽ മണിച്ചേട്ടൻ്റെ ഒരു ലൈഫിന്റെ ഒരു സംഭവം കാണിച്ചോളാ തോന്നി. അത് കലക്കിട്ടോ നമുക്ക് ആശാൻ വരും. ആശാൻ ഗംഭീരമായിട്ടാണ് പിള്ളേരെ പഠിപ്പിച്ചിരിക്കുന്നത് കേട്ടോ, അസലായിട്ട് താളം. അതേപോലെ ഇദ്ദേഹത്തിന്റെ ശബ്ദം അല്ലേ, ഇത് ക്ലിയർ ആയിട്ടാണ് പാടുന്നത്. അസാധ്യം. നിങ്ങൾ ചെയ്ത രണ്ട് കാര്യം എന്ന് പറഞ്ഞാല്, ഒന്ന് കൈയടിച്ച് കൈയടിപ്പിച്ച്, ഒന്ന് കൈയടിച്ച് കരയിപ്പിച്ച്. ഈ കൈയടി കൊണ്ട് കരയിപ്പിക്കാനും കൈയടിപ്പിക്കാനും കഴിയും എന്നുള്ളത് തെളിയിച്ച്. ഒന്ന്, ഈ ഇത്രയും കാലം ഞാൻ ഇവിടെ ഇരുന്നതിൽ ഒരുപാട് നാടൻപാട്ടുകാർ വന്ന് പാടി, മനുഷ്യന്റെ പാടി, പക്ഷേ ഫീൽ ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെയുണ്ട്, പക്ഷേ നമ്മൾ ബ്ലാങ്കായി പോയി. അത് ശരിക്കും ആ മരണം കണ്ട മൂന്നുപേരുടെയും മുഖത്ത് അത് തെളിഞ്ഞ് കാണാനാണ്. കാരണം വെച്ചാൽ നിങ്ങൾ കുറച്ച് നേരത്തേക്ക് ഫുള്ള് ആ ദിവസത്തിലോട്ട് പോയതുപോലെ ഉണ്ടായിരുന്നു. അത് ഒരു സംഗീതോപകരണങ്ങളും ഒന്നുമില്ലാതെ ഹ്യൂമൻ സംഗീതോപകരണമാണ് ഈ കൈ എന്ന് പറയുന്നത്. ആ കൈ കൊണ്ട് നമ്മൾ ചേർത്ത് അടുപ്പിച്ചിട്ട് നമ്മളെ കരയിപ്പിച്ചു എന്നുള്ളതാണ്. നിങ്ങളിൽ എത്ര പേരുണ്ട്? എത്ര പേരുണ്ട്? 22 പേരുണ്ട്. 22 പേരെ കൊണ്ട് കൈയൊട്ടിക്കളിയല്ല ആശാൻ പഠിപ്പിച്ചത്, അവരിലൊരു ആത്മാവ് കൊടുത്തു എന്നുള്ളതാണ് സന്തോഷം. അവസാനത്തെ നാല് പേരും ആശാൻ പഠിതരും നമുക്ക്. പാടിയിൽ പൊലിഞ്ഞൊരു മുത്തേ പാട്ടിൻ്റെ രാജകുമാര, നാടിൻ്റെ ശീലുകൾ നമ്മെ പഠിപ്പിച്ച നാടൻ പാട്ടിൻ്റെ രാജകുമാര. പാടിയിൽ പൊലിഞ്ഞൊരു മുത്തേ പാട്ടിൻ്റെ രാജകുമാര, നിന്റെ കണ്ഠത്തിൽ നിന്നും മുതിർന്നൊരാശീലുകൾ പാടാത്ത നാവുണ്ടോ കേൾക്കാത്ത കാതുണ്ടോ.
കേട്ടുമടുത്തതില്ല മുത്തേ പാടി കൊതി തീർന്നതുമില്ല കേട്ടുമടുത്തതില്ല മുത്തേ പാടി കൊതി തീർന്നതുമില്ല പാടി പൊലിഞ്ഞൊരു മുത്തേ പാട്ടിൻ്റെ രാജകുമാര നീ വന്ന നാളുകൾ നീ പോയ വീഥികൾ നീ ചെയ്ത പുണ്യപ്രവൃത്തികളൊക്കെയും നീ വന്ന നാളുകൾ നീ പോയ വീഥികൾ നീ ചെയ്ത പുണ്യപ്രവൃത്തികളൊക്കെയും ഓർത്തിടും നീ ജനതാമുത്തേ ഓർക്കാതിരിക്കില്ലേ കേരള മക്കളും ഓർത്തിടും നീ ജനതാമുത്തേ ഓർക്കാതിരിക്കില്ലേ കേരള മക്കളും പാടി പൊലിഞ്ഞൊരു മുത്തേ പാട്ടിൻ്റെ രാജകുമാര എഴുതിയത് ഞാൻ തന്നെ എഴുതിയത് ഇത്രയും തീക്കനലുള്ള ഒരു വരികൾ ഞാൻ കേട്ടിട്ടില്ല മണിച്ചേട്ടനെ കുറിച്ച് എഴുതിയതില് ആളി കത്തിച്ചെന്നുള്ളതാണ് അത് തന്നെയല്ല മണിച്ചേട്ടൻ പാടുന്ന പോലെ തന്നെ ഫീൽ ചെയ്ത് നമുക്ക് കാരണം മണിച്ചേട്ടൻ ഒരു പാട്ട് പാടുമ്പോൾ അതിൻ്റെ ഒരു പിക്ചർ മണിച്ചേട്ടൻ പാട്ട് പാടുമ്പോൾ അതിൻ്റെ ഒരു പിക്ചർ നമുക്ക് കാണാൻ പറ്റും മനസ്സിൽ കാണാൻ പറ്റും അതേപോലെ തന്നെ ഉണ്ടായിരുന്നു ചേട്ടൻ പാടിയപ്പോ ആശാൻ പാടിയപ്പോ സന്തോഷം വളരെ സന്തോഷം ഇങ്ങനെ ഇങ്ങനെ കേൾക്കാം നിങ്ങളുടെയൊക്കെ നാവ് കൊണ്ട് ഇങ്ങനെയൊക്കെ കേൾക്കാന്ന് പറഞ്ഞൊരു അവാർഡ് കിട്ടുന്നതിനേക്കാളും വലിയ ഒരു അല്ല നമ്മൾ ഈ പറയണത് ഈ കാണുന്ന ജനങ്ങള് ആശാനെ കാണുമ്പോ പറയാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് അല്ലാണ്ട് നമ്മൾ എടുത്തു പറയണതൊന്നും അല്ലത് ഇത്രയും ടീമാണ് കേട്ടോ ഗംഭീരമായിട്ട് പ്രകടനം നടത്തി നല്ല ടൈമിങ് അതുപോലെ തന്നെ നിങ്ങളുടെ ഫോർമേഷൻ നിങ്ങളുടെ ആ കൊട്ടിന്റെ ഒക്കെ ഒരു പവർ ഉണ്ടല്ലോ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങള് ഇവിടത്തേക്ക ഭയങ്കര പവർ ആയിരുന്നു കയ്യടി അവിടെ വന്നത് കാരണം ഒരു ഓഡിയൻസ് തരുന്ന അതിനേക്കാൾ പവറിലാണ് നിങ്ങൾ എല്ലാവരും ഒരേ മനസ്സോടെ ഒരേ താളത്തിൽ ഒരേപോലെ പാടി നിങ്ങളിവിടെ ചെയ്തത് സന്തോഷം അത് ഞങ്ങൾ വളരെ കാര്യമായിട്ട് എൻജോയ് ചെയ്തു പക്ഷെ എൻഡിലാണ് ഞങ്ങളെ ഭയങ്കരമായിട്ടുള്ളൊരു ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയത് കാരണം അങ്ങ് എഴുതിയ ഈ നാല് വരി എനിക്ക് തോന്നുന്നത് മണിച്ചേട്ടൻ്റെ പാട്ടുകൾ പോലെ തന്നെ മലയാളികളുടെ മനസ്സിലേക്ക് എന്താ പറയുക ആണിക്കല്ല് പോലെ അടിച്ചു കയറാൻ സാധ്യതയുള്ള ഒരു പാട്ടായിരിക്കും അപ്പോ എന്തായിരുന്നാലും നമ്മളൊരു ലോറിയില് നോർത്ത് റിപ്പബ്ലിക് ഷർട്ട് ഇറങ്ങിയിട്ടുണ്ട് ഇവർക്ക് എല്ലാവർക്കും കൊടുക്കാനായിട്ട് അപ്പൊ തിരിച്ചേട്ടാ പ്ലീസ് പ്രകൃതി ഞാൻ ബുദ്ധിമുട്ടിക്കില്ല ബിജുക്കുട്ടൻ ചേട്ടനും കൂടി ഒന്ന് വരും ഈസ്റ്റി കോമഡി ഉത്സവം പവർഡ് ബൈ സുനിത്ര മാട്രസ് വി സ്റ്റാർ സെറ്റ് കെ ടെക്കോ സെക്യൂരിറ്റി സൊല്യൂഷൻസ് ആൻഡ് നോർത്ത് റിപ്പബ്ലിക് ഷർട്സിൽ അടുത്ത വരാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ പെർഫോമൻസ് ആണ് സ്പെഷ്യൽ പെർഫോമൻസുമായിട്ട് നമുക്ക് സ്വാഗതം ചെയ്യാം വീഡിയോ ഒക്കെ നമുക്ക് പിന്നെ കാണാം സ്വാഗതം ചെയ്യാം നമുക്ക് കോഴിക്കോട് കൊടുവള്ളിയിൽ നിന്നും ശ്രീജിത സാധാരണ നമുക്കിവിടെ ക്ലാസിക്കൽ ഡാൻസ് നടന്നിട്ടുണ്ട് നടന്നിട്ടില്ലാന്നല്ല പക്ഷെ നടന്നിട്ടുള്ളപ്പോഴൊക്കെ അതിന് ഒരുപാട് പുതുമയുണ്ടാവുന്ന വ്യത്യാസം ഉണ്ടാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യണം വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഡാൻസ് ആണ് ടിഞ്ചേടം പറഞ്ഞ പോലെ പക്ഷെ ഇതൊരു ക്ലാസിക്കൽ ഡാൻസ് നമ്മൾ കാണാൻ പോവാണ് ശ്രീജിത റെഡിയല്ലേ ചെയ്യാലോ പരേശാ നീല കണ്ഠരാ ചാലി പുന്തരാ
ഡാൻസ് ജഡ്ജ് ചെയ്യാൻ നമ്മളില്ല, പക്ഷെ കാണുമ്പോൾ ഉള്ള ആസ്വാദനം വെച്ചിട്ട് ഗംഭീരം കേട്ടോ. അസലേ നമ്മൾ ശ്രീജിത ഇവിടെ വന്ന ഒരു കഥ പറഞ്ഞോട്ടെ. നമ്മളിപ്പോ കഴിഞ്ഞ എത്രയോ നാളുകളായി നമ്മൾ നമ്മുടെ കോമഡി ഉത്സവ യാത്ര നടത്തുന്നുണ്ട്. അപ്പൊ ഉത്സവ യാത്രയിൽ ഒരു റെസ്ട്രിക്ഷനും ഇല്ല, അവിടുത്തെ ആ ഏരിയയിലുള്ള പെർഫോമേഴ്സിനൊക്കെ വന്ന് പെർഫോം ചെയ്യാം. അപ്പോ പുള്ളിക്കാരി വന്ന് അവിടെ പെർഫോം ചെയ്തിട്ട് പോയി അല്ലേ ശ്രീജിത? കോഴിക്കോട് കൊടുവള്ളിയിലാണ് പുള്ളിക്കാരുടെ സ്ഥലം, കൊടുവള്ളിയാണ്. കൊടുവള്ളിയിൽ വെച്ച് പെർഫോം ചെയ്തിട്ട് പോയി. പെർഫോം ചെയ്തിട്ട് എന്താ സംഭവിച്ചത്? ഇറങ്ങിപ്പോയിട്ട് സെലക്ഷൻ കിട്ടിയില്ല അല്ലേ? സെലക്ഷൻ കിട്ടിയില്ലെന്ന് പറഞ്ഞപ്പോ അപ്പൊ പറഞ്ഞു അത് വേറൊന്നും കൊണ്ടല്ല മോളെ, നീ നന്നായി ഡാൻസ് കളിച്ചു, പക്ഷെ നമുക്ക് വെറും ഒരു ഡാൻസ് ആയിട്ടുള്ളൊരു സാധനം നമ്മുടെ കോമഡി ഉത്സവത്തിൽ ഉണ്ടാവാറില്ല, അതുകൊണ്ടാണ്. അപ്പൊ പുള്ളിക്കാരി തിരിച്ചു വെച്ചു, ഈ കോമഡി ഉത്സവം എന്ന് പറഞ്ഞാൽ എന്താന്ന് ചോദിച്ചു. അപ്പോ കോമഡി ഉത്സവം കണ്ടിട്ടില്ല പുള്ളിക്കാരി, കാരണം എന്താ കോമഡി ഉത്സവം കാണാത്തത്? കറണ്ടുമില്ല, ടി വി ഇല്ല, പിന്നെ എങ്ങനെയാട്ടാ കോമഡി ഉത്സവം കാണാൻ പറ്റും? മോളെ അറിയാലോ കാര്യങ്ങളൊക്കെ, ഞാൻ ആദ്യമേ പറഞ്ഞു ഈ ഷോ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞു ഇതൊരു കലോത്സവ മത്സരങ്ങൾ നമുക്ക് അല്ലെങ്കിൽ മത്സര ഇനങ്ങൾ നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്താൻ ബുദ്ധിമുട്ടാണ്. കോമഡി ഉത്സവം എന്ന് പറഞ്ഞാല് ആദ്യമായിട്ട് അറിയുന്നത് തന്നെ ഈ വേദിയിൽ വെച്ചിട്ടാണ്. വീടൊന്നും നല്ല വീടൊന്നും ഇല്ല, അതുപോലെ കറണ്ടോ ഡാൻസ് പഠിക്കാനുള്ള ഒരു സൗകര്യം തന്നെ വീട്ടിലില്ല, അതുകൊണ്ടാണ്. കോമഡി ഉത്സവം എന്താന്ന് അവള് ഇതുവരെ കണ്ടിട്ടില്ല എന്ന് ടി വിയിൽ. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെയാണ് മിമിക്രി അങ്ങനത്തെ പരിപാടികളാ വേണ്ടെന്ന് പറഞ്ഞത്, മറ്റുള്ളവർ പറഞ്ഞപ്പോഴാണ് ഇവിടെ എത്തിപ്പെട്ടത്. ആ വീട്ടില് കറണ്ട് ഇല്ല, ആ വീട്ടില് ടി വി ഇല്ല, സോഷ്യൽ മീഡിയയിലൂടെ കാണാമെന്ന് വെച്ചാൽ മൊബൈലും ഇല്ല. അപ്പോ അങ്ങനെ ഒരാള് കേരളത്തിലുണ്ട് എന്നുള്ളത് അറിയുമ്പോൾ നമുക്കറിയാം ഒരുപാട് ആൾക്കാരുണ്ടെന്നുള്ളത്. പക്ഷേ കലയ്ക്ക് വേണ്ടി നടക്കുന്ന അങ്ങനെ ഒരാളുണ്ടെന്ന് തോന്നിയപ്പോൾ നമുക്ക് എന്തായിരുന്നാലും ഈ വേദിയിൽ എന്തായാലും കൊണ്ടുവരണം എന്നുള്ളത് നമുക്ക് ആഗ്രഹമായിരുന്നു. അങ്ങനെ കൊണ്ടുവന്നതാണ് നമ്മുടെ ശ്രീജിതയെ. തിരിച്ചേടാ അല്ല, ഒന്ന് ഈ സാധാരണ ക്ലാസിക്കൽ ഡാൻസ് ഞാൻ കാണുമ്പോൾ മനസ്സ് വേറെ എങ്ങോട്ടെങ്കിലുമൊക്കെ ഒക്കെ പോകാറുണ്ട്, ഒരു പകുതി മൈൻഡ് അല്ലെങ്കിൽ 80% അതിലത്തേക്ക് ഇൻവോൾവ് ആവുള്ളു. ഇത് ശ്രീജിത തന്നെ ഫുൾ അങ്ങോട്ട്, അതായത് ഒരു സിനിമയിലെ നൃത്തരംഗം പോലെ നമ്മുടെ കണ്ണുകളെയും ആത്മാവിനെയും മനസ്സിനെ എല്ലാം കൊണ്ടുപോയി എന്നുള്ളതാണ്. മുദ്രകളൊക്കെ ഭയങ്കര പെർഫെക്ഷനും നല്ല രസമായിട്ട്. ഇത് എത്ര വർഷം വയസ്സായിട്ട് പഠിക്കുന്നുണ്ട്? ഞാൻ 9 ഇപ്പൊ പഠിക്കാൻ തുടങ്ങി. നമുക്ക് അച്ഛനെ അമ്മയും ഇങ്ങോട്ട് വിളിക്കാം, വരൂ ഇങ്ങോട്ട് വരൂ. പേരെന്താണ് സാറിന്? പേര് ബാബുവാണ്. ബാബു, അമ്മയുടെ പേര് സുചിത. സുചിത, അപ്പോ എന്തായാലും നൃത്തം പഠിപ്പിക്കുന്നുണ്ട്, എന്താണ് വീട്ടില് കറണ്ട് ഇല്ല ടി വി ഇല്ല എന്ന് പറയണ്ടല്ലോ, എന്താ സംഭവം? സ്ഥലം ഇപ്പൊ എഴുന്നേരാണ് ശരിയായത്, കുടുംബസ്വത്താണെങ്കിലും ഈ അടുത്താണ് അത് ശരിയായി കിട്ടിയത്. അതുകൊണ്ട് തന്നെ വീടുപണി തുടങ്ങാനുള്ള സെറ്റപ്പിലാണ്. ഒരു ധനസഹായം ഉണ്ട് ഗവൺമെന്റിന്റെ, തറ കീറി വെച്ചിട്ടേ ഉള്ളൂ. ഇപ്പൊ സാമ്പത്തിക പ്രയാസം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. താമസിക്കുന്നത് വാടക വീട്ടിലാണ്? ഒരു നല്ല ആ സ്ഥലത്ത് തന്നെ ഞങ്ങളെല്ലാം ഒരു ഷെഡ് കെട്ടിയിട്ട് അതിൽ നിൽക്കാണ്ട്, ഒരു 4 ഷെഡും പിന്നെ ബാക്കി ഷീറ്റ് കൊണ്ടുള്ളൊരു വീടാണ് ഇപ്പൊ ഉള്ളത്. ഭരതനാട്യം, കുച്ചുപ്പുടി, മോഹിനിയാട്ടം, മോണോ ആക്ട്, നാടോടി നൃത്തം തുടങ്ങിയ വിവിധ കലാമേഖലകളിൽ കഴിവ് തെളിയിച്ച കലാകാരി ശ്രീജിത കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിക്കടുത്ത് കരീറ്റിപ്പറമ്പ് സ്വദേശികളായ ബാബു സുജിത ദമ്പതികളുടെ ഏക മകളായ ശ്രീജിത 8-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
കരുവൻപോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന ഈ കൊച്ചുമിടുക്കി 4 വയസ്സ് മുതലാണ് മാമ്പറ്റ ശ്രീപാദം നൃത്തവിദ്യാലയത്തിൽ ഗുരു ഷൈജു മാമ്പറ്റയുടെ ശിക്ഷണത്തിൽ നൃത്താഭ്യാസം തുടങ്ങുന്നത്. 1 ക്ലാസ് മുതൽ കലോത്സവങ്ങളിൽ പങ്കെടുത്തു തുടങ്ങിയ ശ്രീജിത സബ് ജില്ലാ തലങ്ങളിൽ നിരവധി പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയിട്ടുണ്ട്. എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ടു. കാരണം നമ്മുടെ ഈ തമാശും നമ്പറുകളും അതുപോലെയുള്ള സംഗതിക്കിടയ്ക്ക് ഒരു ഡാൻസിങ് അങ്ങ് വന്നപ്പോൾ വേറൊരു കുളിർമ തോന്നിപ്പോയി മനസ്സിന്. ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എനിക്ക് ഞാൻ ഇതിൻ്റെ ഗ്രൂമേഴ്സിനെ അനുമോദിക്കുക. കാരണം എന്താണെന്നറിയോ, ഇങ്ങനൊരു വേദി ഈ കുട്ടി കൊടുത്തു, ഇതെന്താണെന്നറിയാതെ വന്നു, എന്നിട്ടും എന്നാൽ ശരി വരട്ടെ ഒരു അവസരം കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഈ കുട്ടിയെ ഈ ഒരു സ്റ്റേജിൽ കൊണ്ടുവന്ന് നിർത്തിയല്ലോ. അതിനെന്ത് എന്തൊരു സന്തോഷം. അച്ഛനും അമ്മയും കുടുംബസമേത ഇവിടെ വന്നു. ഭംഗിയായിട്ട് ആ മോള് ഗംഭീരമായിട്ട് പെർഫോം ചെയ്തു. നന്നായിരുന്നു. കാരണം ഒരു നർത്തകനായാലും അല്ലെങ്കിൽ ഒരു നർത്തകിയായാലും ആദ്യം വേണ്ടത് ബോഡി ഫ്ലെക്സിബിൾ ആവാന്നുള്ളതാണ്. അതാ ആവശ്യത്തിലേറെ ഉണ്ട് നമുക്ക്. അത് നമുക്ക് ആ ഡാൻസ് കാണുമ്പോൾ അറിയാം. പിന്നെ അത് തന്നെയല്ല, സിംഗിൾ ഡാൻസ് കളിക്കുന്നത് അതിപ്പോൾ ഈ ക്ലാസിക്കലായാലും വേറെ ഡാൻസ് ആയാലും നമ്മൾ ഗ്രൂപ്പ് ഡാൻസ് കാണുന്ന പോലെയല്ല. സിംഗിൾ ഡാൻസ് കളിക്കുമ്പോൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഭയങ്കര പ്രയാസമാണ്. കാരണം ഒരാളല്ലേ ഇന്ന് കളിക്കണുള്ളൂ. പക്ഷേ നേരെ ടിനി പറഞ്ഞിട്ട് നല്ല കറക്റ്റ് താളം, കറക്റ്റ് സ്റ്റെപ്പുകളും മുദ്രകളും എല്ലാം ഞങ്ങൾക്ക് കറക്റ്റ് മനസ്സിലായി. ടി വിയും അതുപോലെ തന്നെ നമ്മുടെ കറണ്ടും വീടും എല്ലാം ശരിയാവും. ഓൾ ദി ബെസ്റ്റ്. പറഞ്ഞതുപോലെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു കുട്ടിക്ക് കണ്ണുണ്ടാത്തൊരു കുട്ടി ഇവിടെ വന്നപ്പം റോഡ് ഉണ്ടാക്കാൻ സഖാവ് ഇ കെ വിജയൻ എം എൽ എ സഹായിച്ചതുപോലെ തന്നെ ഇത് കാണുന്ന ഒരുപാട് ജനപ്രതിനിധികളുണ്ട്. നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായത്തിൽ ഇവർക്ക് ആ വീട് വയ്ക്കാനും അതുപോലെ തന്നെ കറണ്ട് എന്ന് പറയുന്നത് അറിയാലോ, നമുക്ക് വെള്ളവും വായുവും വസ്ത്രം പോലെ തന്നെ ഇന്ന് കറണ്ട് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അതുപോലെ ഒന്ന് സഹായിച്ച് എത്രയും വേഗം അവർക്ക് കറണ്ട് എത്തിച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു വലിയ ഉപകാരമായിരിക്കും. ഞാൻ പറയുന്നത് വെച്ചാൽ ഈ കുട്ടിക്ക് ആ കുട്ടിയുടെ പെർഫോമൻസ് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ കാണണമെന്നുണ്ടെങ്കിലും ആ വീട്ടിലൊരു കറണ്ട് ഉണ്ടെങ്കിൽ എന്ത് സൗകര്യമായിരിക്കും. പക്ഷെ കാണണമെങ്കിൽ ഒരു ടി വി വേണ്ടേ മോളെ? അല്ലേ, കാണണമെങ്കിൽ ഒരു ടി വി വേണ്ടേ? ടി വി ഉണ്ടോ വീട്ടിൽ? വാങ്ങാം അല്ലേ, ടി വി വാങ്ങണ്ടേ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ ടി വി അങ്ങ് തരാം. ആ ടി വി നമ്മളങ്ങ് തന്നല്ലോ. കോമഡി ഉത്സവത്തിന്റെ വകയായി നമുക്ക് നമ്മുടെ ഷിബു വന്നില്ലേ ചേട്ടാ, എം ജി ആറിന് അനുസരിച്ച് ഷിബു വന്നില്ലേ? ഷിബു തന്ന പൈസക്ക് നമ്മളൊരു ടെലിവിഷൻ വാങ്ങി ഈ കുട്ടിയുടെ വീട്ടിൽ വെക്കാൻ കൊടുക്കാം. അത് കൊടുക്കാൻ ഏറ്റവും അർഹൻ എന്ന് പറഞ്ഞാൽ ആരെന്നറിയോ ചേട്ടാ? സതീഷ് ഷിബുവാണ്. വരൂ, സ്റ്റേജിലോട്ട് വരൂ. ഷിബു, ഷിബുവിന്റെ പൈസക്കാണ് കേട്ടോ മോളെ നമ്മളിത് വാങ്ങുന്നത് കേട്ടോ. സുമനസ്സുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും ഇവരുടെ വീടും ഈ പറഞ്ഞ പോലത്തെ കറണ്ട് കണക്ഷനും ഒക്കെ എത്രയും വേഗം സാധിക്കും. അത് എത്രയും വേഗം നടക്കട്ടെ. മോള് കളിച്ച ഡാൻസ് നിങ്ങൾ കണ്ടതാണ്. അത്രയും ഗംഭീരമായിട്ട് കളിക്കുന്ന ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് വേദികൾ കേരളമെമ്പാടും ഉണ്ടാവണം, ഉണ്ടായേ തീരൂ. അതിനുവേണ്ടി നിങ്ങൾ എല്ലാവരും സഹായിക്കണം. താങ്ക് യു ശ്രീജിത. ഈസ്റ്റി കോമഡി ഉത്സവം പവർഡ് ബൈ സുരേന്ദ്ര മാട്രസ്, വി സ്റ്റാർ, സെറ്റ് കെ ഡെക്കോ സെക്യൂരിറ്റി സൊല്യൂഷൻസ് ആൻഡ് നോർത്ത് റിപ്പബ്ലിക് ഷർട്സിൽ. അടുത്ത് വരാൻ പോകുന്നത് സ്പോട്ട് ഡബ്ബിംഗ്. അങ്ങനെ വെറുതെ ഒരു സ്പോട്ട് ഡബ്ബിംഗ് അല്ല, സ്പോട്ട് ഡബ്ബിംഗ് വിത്ത് ഫിഗർ ആണ് വരാൻ പോകുന്നത്. പ്രശാന്ത് തിരുവാർപ്പ് ആസ് ജോയ് മാത്യു. ഓയ് ഹാ, ലുക്ക് നോക്ക് പ്രശാന്ത്, ഉക്കറൻ കേട്ടോ, കാലക്ക ലുക്ക്. ഒരു താങ്ക് യു അമ്മ, എത്രയും വേഗം മാക്സിമം ഉണ്ട് തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ഇവിടെ പരിപാടിക്ക് ആദ്യം വന്നപ്പോഴേക്കും ടിനിച്ചേട്ടനാണ് വിത്ത് ഫിഗറിൽ ചെയ്യണം എന്ന് പറഞ്ഞത്. അപ്പൊ ടിനിച്ചേട്ടൻ പറഞ്ഞ പ്രകാരമാണ് ഞാനിത് ചെയ്യാനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. വെരി ഗുഡ്. ടിനിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ മിമിക്രിയിൽ ഒരുപാട് പ്രബന്ധങ്ങൾ അനുബന്ധിച്ച് ഐ മീൻ അംഗീകരിച്ചിട്ടുള്ള വ്യക്തിയാണ്, മനസ്സിലായില്ലേ? അപ്പൊ സ്പോട്ടിൽ പോയി നിന്നല്ലേ ചെയ്യുന്നത്? അപ്പൊ സ്പോട്ടിലോട്ട് പോയിക്കോളൂ. ഇവിടെ നമ്മൾ നല്ല ഗംഭീര സപ്പോർട്ട് വരുന്നതായിരിക്കും കേട്ടോ. മിഷൻ ഇവിടെ തരാം. താങ്ക് യു, താങ്ക് യു പ്രശാന്ത്. പ്ലീസ് ഈശോ മിശയ്ക്ക് സ്തുതിയായിരിക്കട്ടെ സോ. ർമ്മങ്ങൾ ചെയ്യുമ്പോ മാത്രം ലോഹ ഇട്ടാ പോരെ, എനിക്ക് ഇതൊക്കെ ഇട്ട് അങ്ങ് ശീലമായി പോയി. അല്ലാത്ത സമയത്ത് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയനാ. എന്ത്
മാത്രമല്ല എപ്പോഴും ലോഹയിടണമെന്ന് നമ്മുടെ സഭ പറഞ്ഞിട്ടുണ്ടോ? ഒരു വൈദികൻ യേശുവിന്റെ പെരുപുരുഷൻ അണ്ണാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. യേശുവിന്റെ പെരുപുരുഷൻ പാൻഷൻ ചട്ടൻ ധരിക്കുന്നത് കുറച്ച് കടന കയ്യിലെ വട്ടുവിളി. ഞാൻ വികേരത്തിന്റെ ഇടവകയിൽ പുറത്തെ ശീലങ്ങളൊന്നും വേണ്ട. അല്ലാതെ തന്നെ ഈ ഇടവകയിൽ ആവശ്യത്തിലേറെ വിപ്ലവകാരികളുണ്ട്. ഇനി വിപ്ലവകാരികളുടെ ഒരു അച്ഛനെ കൂടി താങ്ങാൻ ഈ ഇടവകയ്ക്കാവില്ല. അതുകൊണ്ട് ഈ പള്ളി കൊച്ചച്ചനായിട്ടിരിക്കണമെങ്കിൽ ഈ കുപ്പായൊക്കെ മാറ്റി പള്ളിച്ചമാർക്കുള്ള ലോഹയിട്ടത്. ശരി, നാളെ കാലത്ത് വട്ടോളിയുടെ കുർബാനയില്ലേ, ഞാനൊന്ന് കാണട്ടെ മിടുക്ക്. പ്രശാന്തേ, ഹലോ, ജീവിച്ചു എന്ന് പറയാം കേട്ടോ. പ്രശാന്ത്, അല്ല ഈ യുവജനോത്സവത്തില് അച്ഛനമ്മമാരെ ടെൻഷൻ ആയിരുന്നു എനിക്ക്. കൊറേ വീഡിയോസ് ഇങ്ങനെ അയച്ചു തരും, അപ്പൊ അങ്ങോട്ട് കൊറേ ഒക്കെ സജഷൻ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ടായിരുന്നു. അപ്പൊ ഇന്നായിരുന്നു അഗ്നി പരീക്ഷണം, വളരെ ഗംഭീരമായി മോനെ. പകർച്ചേടാ കേട്ടോ, കാരണം കാഴ്ചക്ക് ഒരു ഭയങ്കര കൗതുകമായിരുന്നു. അവിടെ നിന്ന് വന്നപ്പോ തന്നെ ഒരു ഫിഗർ വരുന്നു, അതിനുശേഷം സ്പോട്ട് ഡബ്ബിങ്ങിലേക്ക് പോയപ്പോ അതിലും നല്ല ശബ്ദവും കറക്റ്റ് സിങ്കും ഗംഭീരമായിട്ട് തന്നെ പെർഫോം ചെയ്യാനും പറ്റി. അദ്ദേഹം ഇപ്പോഴും ജീവിക്കും, ഇനി ലോഹ അഴിച്ചാലേ പഴയ പ്രശാന്താകുള്ളൂ തോന്നുന്നേ. അപ്പൊ പ്രശാന്ത് സൂപ്പർ ആയിരുന്നു. ആദ്യമായിട്ട് ഈ കോസ്റ്റ്യൂം ഈ ഫിഗർ ഇട്ടിട്ട് ആദ്യമായിട്ട് ടിനിച്ചേട്ടൻ പറഞ്ഞിട്ട് ആദ്യമായിട്ട് ചെയ്യുകയാണ്. ഇത് സ്റ്റേജ് ചെയ്തിട്ടുണ്ടോ നേരത്തെ? ഇല്ല, ഫസ്റ്റ് ആണ്. ഓക്കെ, എന്തായാലും 100% വിജയം ആയിരിക്കും സ്റ്റേജ് ചെയ്ത് കഴിഞ്ഞാൽ, കാരണം കറക്റ്റ് ഫിഗർ ആണ്. നല്ല ഹൈറ്റും വെയിറ്റ് ഒക്കെ ഉണ്ട്, കറക്റ്റ് ഹൈറ്റ് ഒക്കെ കറക്റ്റ് തന്നെയാണ്. എന്റെ തുടർന്നുള്ള കലാ ജീവിതത്തിൽ ഈ ഇതാണ് ഫസ്റ്റ് സ്റ്റേജ്. അതിഥി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകണം എന്നാണ് ഈശ്വര. പിടിച്ചു കയറാൻ പറ്റും എന്തായാലും, ഉറപ്പായും. പ്രശാന്ത്, പ്രശാന്തിന് വേണ്ടി ഒരു സമ്മാനം, നോർത്ത് പബ്ലിക് ചേർച്ചിന്റെ സമ്മാനം. ഈസ്റ്റ് കോമഡി ഉത്സവം പവർഡ് ബൈ സുനിത്ര മാട്രസ്, വി സ്റ്റാർ, ZK ഡെക്കോ സെക്യൂരിറ്റി സൊല്യൂഷൻസ് ആൻഡ് നോർത്ത് റിപ്പബ്ലിക് ഷർട്സിൽ അടുത്തതായിട്ട് ഒരു മിനിറ്റ്. ഒരു കാര്യം, മിഥുൻ അവിടെ പോയിരുന്നു, ആ സീറ്റ് തന്നിരിക്കാണ്, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇരിക്കാം, നിങ്ങൾ ഈ വീടിന്റെ അധിപതിയാണ്, പ്ലീസ് ഇരിക്കും. ഞാൻ ആങ്കർ ചെയ്യുന്ന ഇന്നത്തെ ഈ ദിവസത്തിന്റെ ഡേറ്റ് 10. ഈ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ചില കാര്യങ്ങൾ നടത്തണമെങ്കിൽ നമ്മൾ ചിലരെ സ്വാധീനിക്കേണ്ടി വരും. ആ സ്വാധീനിക്കുന്ന ചില വ്യക്തികളുണ്ട്, അവരെ ആദരിക്കേണ്ടത് കോമഡി ഉത്സവത്തിന്റെ ഉത്തരവാദിത്തമാണ്. മറ്റൊന്നുമല്ല, മിഥുന്റെ ശക്തി എന്ന് പറയുന്നത് മറ്റാരുമല്ല, മിഥുന്റെ സെക്കൻഡ് ഹാഫ് എന്ന് പറയുന്ന ഒരാളാണ്. ഫസ്റ്റ് ഹാഫ്. അപ്പോ ഈ പ്രോഗ്രാമിന്റെ സെക്കൻഡ് ഹാഫ് ഞങ്ങൾ ഫസ്റ്റ് ഹാഫ് ആക്കുകയാണ്. ഞങ്ങളുടെ സ്വന്തം പെങ്ങളുടെ ബർത്ത്ഡേ ആണെന്ന്, മിഥുന്റെ ഭാര്യയുടെ ലക്ഷ്മിയുടെ. ഇതിനെ എങ്ങനെ സഹായിക്കുന്നു വീട്ടില്? ഇതുപോലെയൊക്കെ തന്നെയാണ് ഈ ആന മറ്റേ കരിമീൻ കാട്ടിക്കാരി. ഞങ്ങള് വീട്ടില് തട്ടാസുരൻ എന്ന് വിളിക്കാം. തട്ടാസുരൻ എന്ന് വിളിക്കാം. തട്ടാസുരൻ, അതായത് ഒരു തട്ടിനപ്പുറത്തുള്ള ഗ്ലാസ് മുഴുവൻ വീണ് പൊട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഫുൾ ഹാഹു പറഞ്ഞ ഇതുപോലെ തന്നെയാണ് വീട്ടിൽ. ഇന്ന് മുതൽ മിഥുൻ അറിയപ്പെടുന്നത് ഇങ്ങനെയായിരിക്കും, തട്ടാസുരൻ. അപ്പൊ നമുക്ക് കാര്യ പരിപാടിയിലേക്ക് ഇറങ്ങാം. സത്യം പറഞ്ഞാല് ഇതിന്റെ ഒരു കാര്യം പറയാം, ഇത് ആദ്യമേ പറയട്ടെ. എന്താന്ന് വെച്ചാൽ, ഞാൻ 9th ഷൂട്ട് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞ 10th വൈഫിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഞാൻ പറഞ്ഞ ഞാൻ എന്നാല് 9th ചെയ്തിട്ട് ഒന്ന് സംസാരിച്ചോ പറഞ്ഞ, 10th അങ്ങോട്ട് പോവും തിരിച്ച്. അപ്പൊ ഇതിൽ പറഞ്ഞു, ഏയ് വേണ്ട, അവരെയും കൊണ്ട് ഇങ്ങോട്ട് പോവാം. ഞാൻ പറഞ്ഞേ അത് വേണ്ട എന്ന് പറഞ്ഞപ്പോ, ഇല്ല കൊണ്ടുപോവാ, വേറെ ഒന്നും അല്ല, അവർക്ക് ഇവിടെ വെച്ച് സെലിബ്രേറ്റ് ചെയ്യാലോ, നമുക്ക് ഇവിടെ സെലിബ്രേറ്റ് ചെയ്യാലോ, ടിക്കറ്റ് ഒക്കെ നമുക്ക് എടുക്കാം. ഞാൻ പറഞ്ഞ അത് കുഴപ്പമില്ല, ഞാൻ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്ത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവരുന്നുള്ളത് വിചാരിക്കുന്നില്ല, അതാണ് സംഭവം. ഒന്ന് പറഞ്ഞേ അച്ഛനെ കുറിച്ച്, ഒന്ന് പറഞ്ഞ അച്ഛനെ കുറിച്ച് കരയാൻ പോണോ? മക്കളെ അച്ഛനെ കുറിച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞു, അച്ഛനെ കുറിച്ച് നല്ല കാര്യങ്ങൾ മാത്രം എന്ത് പറയാ, അച്ഛൻ വഴക്ക് പറയൂല, പറയൂല. ബഹുമാന്യനായ പക്രു സാറിനെയും ബിജുകുട്ടൻ സാറിനെയും വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. ഒന്നും പറയാനില്ല എന്ന് പറയരുത്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പ്ലീസ്.
ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. ഒത്തിരി സന്തോഷമുണ്ട്, ഒട്ടും പ്രതീക്ഷിച്ചില്ല. മിഥുൻ ഞങ്ങളുടെയൊക്കെ ഒരു സഹോദരനെ പോലെ ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് ഈ ഷോയിലൂടെ ഒരു ബ്രദർലി ഫീലാണ് ഞങ്ങൾക്ക്. തീർച്ചയായിട്ടും ഞങ്ങളുടെ സഹോദരൻ്റെ പകുതി ഭാഗം, അതായത് ഭാര്യയുടെ ജന്മദിനം നമ്മൾ ഈ ഫ്ലോറിൽ ആഘോഷിക്കാൻ പറ്റിയ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ കുടുംബത്തെ ഈ വേദിയിൽ കാണാൻ ഇന്നത്തെ ഈ ദിവസം നമുക്ക് കൂടാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. എനിക്ക് സന്തോഷം. ഒന്നും പറയാനില്ലെന്ന് പറയരുത്. അല്ലല്ല, നമ്മുടെ തട്ടാസുരന്റെയും നമ്മുടെ ഫാമിലിയിലെയും സന്തോഷകരമായ ഈ ജീവിതം ഒരായിരം വർഷം നീണ്ടു നിൽക്കട്ടെ. ഇത് വെഡിങ് ആനിവേഴ്സറി അല്ല, അല്ല സന്തോഷകരമായ ജീവിതം. പക്ഷേ ബർത്ത്ഡേക്കും കൂടി എന്തെങ്കിലും ആശംസ? ആ ബർത്ത്ഡേ അതിനകത്ത് ഉണ്ട്. അപ്പൊ ഇന്ന് ബർത്ത്ഡേ സോങ് പാടാൻ പോകുന്നത് ബിജുക്കുട്ടനായിരിക്കും. അപ്പോ നമ്മള് കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അതിന് മുൻപായിട്ട് കോമഡി ഉത്സവം ഈ ദമ്പതികൾക്ക് നൽകുന്ന ഒരു ഗിഫ്റ്റ് ഉണ്ട്, അതിനു വേണ്ടിയിട്ട് നമുക്ക് വീഡിയോകളിലേക്ക് നോക്കാം. മലയാളത്തിലെ ആദ്യത്തെ യൂട്യൂബറും വീഡിയോ ബ്ലോഗറുമായ യുവതാരം ശ്രീമതി ലക്ഷ്മി മേനോൻ. സോഷ്യൽ മീഡിയകൾ വളരെ സജീവമായ ഈ കാലഘട്ടത്തിൽ നവമാധ്യമ രംഗത്ത് ഒരു പുതുതരംഗം സൃഷ്ടിച്ചുകൊണ്ടാണ് ലക്ഷ്മി മേനോൻ തന്റെ ജൈത്രയാത്ര തുടരുന്നത്. സമകാലീന വിഷയങ്ങളിൽ എഴുത്തിനേക്കാൾ രൂക്ഷമായ ഭാഷയിൽ വീഡിയോകളിലൂടെ പ്രതികരിക്കുവാൻ ലക്ഷ്മി ഒരു മടിയും കാട്ടാറില്ല. അത്തരം പ്രതികരണ വീഡിയോകൾ ഇതിനോടകം തന്നെ തരംഗമായി മാറിയിട്ടുണ്ട്. ഗൂഗിളിന്റെ കണക്ക് പ്രകാരമുള്ള ആദ്യ മലയാളി ലേഡി ബ്ലോഗറാണ് ശ്രീമതി ലക്ഷ്മി മേനോൻ. വീഡിയോകളിലൂടെ മാത്രമല്ല, ജീവിതത്തിലും നിരവധി സാഹസിക പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട് ഈ യുവതി. ഒപ്പം താനടങ്ങുന്ന സ്ത്രീ സമൂഹത്തിന്റെ പ്രതിനിധിയായി മാതൃദിനത്തിൽ ഏകമകൾ തൻവിയെയും കഥാപാത്രമാക്കിയ വീഡിയോ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. ലക്ഷ്മിയുടെ ജീവിതയാത്രയിൽ താങ്ങായും തണലായും വഴികാട്ടിയായും കൂടെയുള്ളത് ഭർത്താവ് മിഥുൻ രമേശാണ്. കോമഡി ഉത്സവം അവതാരകനും നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റും റേഡിയോ ജോക്കിയുമായ മിഥുൻ തന്റെ ഭാര്യയെ ബാലചന്ദ്ര മേനോനുമായി ഉപമിക്കുന്നു. കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, അഭിനയം തുടങ്ങി എല്ലാ മേഖലകളിലും കഴിവ് തെളിയിക്കുന്ന ബാലചന്ദ്ര മേനോനെ പോലെ ക്യാമറ, എഡിറ്റിംഗ്, അഭിനയം, രചന തുടങ്ങിയ മേഖലകളിലും ലക്ഷ്മിയും തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. മിഥുനും ലക്ഷ്മിയും മകൾ തൻവിയും നിരവധി ഡബ് സ്മാഷ് വീഡിയോകളിലൂടെ നമ്മെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. ലക്ഷ്മിക്ക് മിഥുന്റെ പ്രോത്സാഹനം ഏറെയുണ്ടെങ്കിലും ഒരു കാര്യത്തിൽ ലക്ഷ്മിയെ സമ്മതിക്കണം, മിഥുനെ സഹിക്കുന്നതിന്. കസു എന്ന സംഗീത ഉപകരണത്തിൽ രാഗവിസ്താരം നടത്തിയ ആ സംഗീത ശിരോമണിയുടെ പ്രകടനം ഒന്ന് കണ്ടു നോക്കൂ. അയ്യോ, ആകെ നാണം കെട്ടുപോയി. അപ്പൊ തന്നെ രക്ഷപ്പെട്ടു അവിടുന്ന്. മിഥുൻ എന്ന മഹാനെ കുറിച്ച് മറ്റൊരു കാര്യം, ഒരേ സമയം കോമഡി ഉത്സവത്തിലും റേഡിയോയിലും അമേരിക്കയിലെ സ്റ്റേജ് ഷോയിലും പ്രത്യക്ഷപ്പെടുന്ന മിഥുൻ കുമ്പിടിയാണോ എന്നൊരു സംശയമുണ്ട്. ഞാൻ പിടിച്ചു. എന്താ കേശവ? ചിന്തകളും വിമർശനങ്ങളും അഭിപ്രായങ്ങളും വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്ന ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് ശ്രീമതി ലക്ഷ്മി മേനോന് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ.